ഫോസിലൊക്കെ ഈ റോക്കിൽ കാണാൻ പറ്റുന്നതാണ്. ഫോസിൽ റോക്ക് അല്ലെങ്കിൽ പിന്നെ വേറെ അപ്പുറത്ത് ഒരു ക്യാമൽ റോക്ക് എന്ന് പറഞ്ഞൊരു ഭാഗം, ക്യാമലിന്റെ കമ്പ് പോലെ ആ റോഡ് പോകുമ്പോൾ കാണാൻ പറ്റും. ഫോസിൽ റോക്ക് അല്ലെങ്കിൽ പിന്നെ ഹൈറ്റ് നമ്മൾ രണ്ടുപേരാണ് ലീഡ് ചെയ്യണത്. ഞാൻ ഫ്രണ്ടിലായിരിക്കും, പുള്ളി ഒരു ടൈലൻഡിൽ രണ്ടുപേരുണ്ടാവും. പിന്നെ ഇടയ്ക്ക് നമ്മുടെ സഞ്ചാരിയുടെ കോർഡിനേറ്റേഴ്സ് ഉണ്ടാവും. ജസ്റ്റ് ഈസി ഹൈക്കാണ് നമുക്ക്. ഈസി എന്ന് പറഞ്ഞാൽ റെഗുലർ ഹൈക്കേഴ്സിന് ഈസിയാണ്. ഈസി എന്ന് പറഞ്ഞാൽ ഷോർട്ടാണ്, ഡിസ്റ്റൻസ് ഷോർട്ടാണ്. ഒരു അപ്പ് ആൻഡ് ഡൗൺ 6 കിലോമീറ്റേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. കമ്പാരിറ്റീവ്ലി നമ്മുടെ കുജാര അപേക്ഷിച്ച് നോക്കും ബെറ്റർ, ഈസിയാണ് അല്ലേ? ഈസി അല്ല, കുറച്ചുകൂടി ടഫാണ്. കാരണം ഷോർട്ടാണ്, ഡിസ്റ്റൻസ് ഷോർട്ടാണ്. മറ്റേതെങ്കിലും ലോങ് ആയിട്ട് ലോങ് ആണ്. റോപ്പ് കുറച്ച് സ്റ്റീപ്പാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ചെറിയൊരു വാമപ്പ് കഴിട്ടും. വാമപ്പ് അടിച്ച് കഴിഞ്ഞാൽ സ്റ്റീപ്പുള്ളായിട്ടുള്ള കയറ്റാണ്. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ അപ്പോഴും ഓർഗനൈസ് എടുത്ത് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യുക, അവിടെ ഇരിക്കുക. എല്ലാവരും വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. വാട്ടർ 3 liters അറ്റ്ലീസ്റ്റ് ഇപ്പോൾ 2 liters മതിയോ? എല്ലാവരുടെയും വെള്ളം ഉണ്ടല്ലോ. സേഫ്റ്റിയാണ് നമ്മുടെ സേഫ്റ്റിയാണ് ഒന്നുമല്ല. അപ്പോൾ നമ്മൾ അസെൻഡിങ് പിന്നെ ഡിസെൻഡിങ്, അഥവാ അസെൻഡിങ്ങിലാണ് അധികം നമുക്ക് ആക്സിഡന്റ് വരാറ്. വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അസെൻഡിങ്ങിലാണ് കൂടുതൽ നമുക്ക് ആക്സിഡന്റ് വരുന്നത്. ഈസി ആയിരിക്കും സാധാരണ. അപ്പോൾ അസെൻഡിങ്ങിൽ നമുക്ക് ആക്സിഡന്റ് കുറവാണ്. ഡിസെൻഡിങ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ആക്സിഡന്റ് വരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഡിസെൻഡിങ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കാം. റോക്സ് നല്ല സ്ലിപ്പറിയാണ്. പിന്നെ നിങ്ങൾ ഇപ്പോൾ താഴോട്ട് ലെഫ്റ്റും റൈറ്റും ഇറങ്ങുമ്പോൾ നിങ്ങളിപ്പോൾ മറ്റേ റൈറ്റിലോട്ടാണ് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ മാക്സിമം വെയിറ്റ് വരുന്നത് ലെഫ്റ്റ് ലെഗിലായിരിക്കും. ഓക്കെ, അപ്പോൾ ചെറിയ ചെരിവ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ വെയിറ്റ് കുറയും, നമ്മൾ ഇങ്ങോട്ട് വീഴുന്നതിൻ്റെ ചാൻസുകൾ കുറഞ്ഞു പോകും. അതേ വൈസ് വേഴ്സ ഇങ്ങോട്ട് മറ്റേ ലെഫ്റ്റിക്കാണെങ്കിലും അതേപോലെ തന്നെയാണ്. പിന്നെ ആർക്കെങ്കിലും പറ്റിയില്ലെങ്കിൽ നമ്മൾ ഒരു സേഫ്റ്റി റോപ്പ് ഇടും, ജസ്റ്റ് പിടിച്ച് കയറാൻ വേണ്ടിയിട്ട്. റോപ്പിന്റെ ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒരു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്നേക്സ് ഉണ്ട്, കോമൺ വൈപ്പർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. പിന്നെ അതേപോലെ കാർപ്പറ്റ് വൈപ്പർ എന്ന സാധനങ്ങൾ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അപ്പൊ ചെറിയ ബുഷ് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ പോയിട്ട് കാലും കൊണ്ടുപോയി വെച്ച് കൊടുക്കരുത്, പറയാൻ പറ്റില്ല. കാരണം രാത്രിയാണ് അവർ പുറത്തേക്ക് വരുന്നത്. ഇപ്പൊ എല്ലാവർക്കും ചെറിയുള്ള ബുഷുകളിലും പാറക്കെട്ടിന്റെ ഉള്ളിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മളായിട്ട് പോയിട്ട് അവർ ആവാസ വ്യവസ്ഥയിൽ കയറിയിട്ട് കയ്യും കാലും നിട്ടുങ്ങാണ്ട് നമ്മളായിട്ട് പണി മേടിക്കരുത്. പിന്നീട് അതാ പറയുന്നത്, നല്ല പോയിസണസ് അത്യാവശ്യം ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരിക്കുക. പിന്നെ റോക്സ് എന്ന് പറയുന്നത് ചില റോക്സ് നമ്മളിങ്ങനെ പിടിച്ച് കയറുമ്പോൾ ചില റോക്സ് കുറച്ചും കൂടി ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെ ഫുൾ ബോഡി വെയിറ്റ് കൊടുത്തിട്ട് അതിന് പിടിച്ച് കയറാൻ ശ്രമിക്കുന്നുണ്ടാവില്ലെന്ന് വിചാരിക്കണു. പക്ഷെ അങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ പിടിക്കുന്ന റോക്സ് ഒക്കെ സ്ട്രോങ് ആണോ ഇല്ല എന്നൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെല്ലാം കൂടെ റോക്കും നമ്മളെല്ലാം കൂടെ താഴെ വരുന്നത്. അതിലൊരു വാമപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ അറിയാമല്ലോ. കാരണം ഒരുവിധം മേ ബി വളരെ കുറച്ച് ആൾക്കാരെ ഇപ്പോൾ റോക്ക് ക്ലൈംബിങ്ങോ ഈവൻ ഹൈക്കിംഗ് ഇവിടെയുള്ള ടെറൈൻ നാട്ടിൽ നമ്മൾ ഹൈക്ക് ചെയ്യുന്ന ടെറൈൻ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കുക. എന്ത് കാര്യം നമ്മൾ ഇവരറിയിക്കുക. നമ്മളെല്ലാവരും ഉണ്ട് ഇവിടെ തന്നെ, കുഴപ്പമില്ല. ബി ഫീൽ ഫ്രീ. നമ്മളെല്ലാവരും